हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ വിശ്വപരിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. മാതാജി, നമ്മുടെ ക്ലാസ്സിൽ അറ്റൻഡൻസ് ഇടാറില്ലല്ലോ. ഇപ്പോഴിന്ന് എനിക്ക് ഓർമ്മ വന്ന്. ശ്രീജ മാതാജി, അറ്റൻഡൻസ് നമ്മൾ ചെയ്യാറുണ്ടോ? ഇല്ലല്ലോ. അറ്റൻഡൻസിന്റെ ലിങ്ക് ഉണ്ട് മാതാജി. മാതാജി ഒന്ന് അഡ്മിൻ ഗ്രൂപ്പിൽ ചോദിച്ചോളൂ കേട്ടോ, L3യുടെ അറ്റൻഡൻസിന്റെ ലിങ്ക്. അത് പോസ്റ്റ് നമ്മൾ L1 L2 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അറ്റൻഡൻസ് ഗൂഗിൾ ഫോമിലാണ് ചെയ്യാറ്. അതിന് ലിങ്ക് ഉണ്ട്, മറന്നുപോയി ഞാൻ പറയാനായിട്ട്. ഉപദേശാമൃതം പോയി നമ്മളെ ഇതിന്റെ ഉണ്ടല്ലോ അറ്റൻഡൻസ് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ ഈശോപനിഷത്ത് 9, 10, 11 മന്ത്രം കണ്ടു. ഇന്നലെ വായിച്ചു നോക്കിയ ഭാഗം കണ്ടോ ആരെങ്കിലും? ഇല്ല, കണ്ടില്ല, നോക്കി. ഇല്ല അല്ലെ? എനിക്ക് തോന്നിയത് തന്നെ കണ്ടില്ല. അപ്പൊ അത് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഇന്നലെ 9, 10, 11 മന്ത്രമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? വിദ്യ എന്ന് പറയുന്നത് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം. വിദ്യ എന്ന് പറഞ്ഞ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, ഭൗതിക ജ്ഞാനം രണ്ടും അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. 10ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടേ? വിദ്യ ശരിയായ ആധ്യാത്മിക ജ്ഞാനം ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന അറിവ്. അതായത് വിദ്യ ശരിയായ ജ്ഞാനം, അവിദ്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക ജ്ഞാനം. രണ്ട് വഴിക്ക് കൊണ്ടുപോകും അല്ലെ. രണ്ട് ഫലാണ് കിട്ടുന്നത് കണ്ടു. അത് ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നുള്ളതും പഠിച്ചു. 3ാമത്തെ എന്താ പറഞ്ഞ നമ്മൾ വിദ്യയും അവിദ്യയും ഒരുമിച്ച് അറിയണം. അപ്പോൾ മാത്രമേ ശരിയായ വഴി നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റത്തുള്ളൂ. വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിക്രമിച്ചു നടക്കാൻ കഴിയും. അതോട് പറഞ്ഞത് അമൃതത്തെ ആസ്വദിക്കാൻ കഴിയും. ഇനി അടുത്തത് നമ്മളിപ്പോ വിദ്യയുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് അല്ലെ. ഇനി ഇതേപോലെ തന്നെ അടുത്തത് ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ആരാധനയുടെ അടിസ്ഥാനത്തില് ഗ്രൂപ്പ് തിരിക്കാണ്. 12, 13, 14 സെയിം ഇത് തന്നെ ആരാധനയുടെ അടിസ്ഥാനത്തിൽ വരുന്നു. ഈശോപനിഷത്ത് മന്ത്രം 12 ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇത് 12ാമത്തെ മന്ത്രം. അന്ധം ഓം നമോ ഭഗവതേ വാസുദേവായ. അന്ധം തമ പ്രവിശന്തി യേ സംഭൂതിമുപാസതേ തഥോ ഭൂയ ഇവത്തേ തമോ യാ ഓം സംഭൂത്യാം രതഃ. ഇതാണ് 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 9ാമത്തെ മന്ത്രം ഞാൻ വായിക്കാം, നിങ്ങൾ ഇത് നോക്കിക്കോളൂ. സ്ലൈഡിലുള്ളത് ഇവിടെ. അന്ധം തമ പ്രവിശ്യന്തി യേ വിദ്യാമുപാസതേ. ഇവിടെ വിദ്യക്ക് പകരം സംഭൂതി എന്ന് കൊടുത്തിരിക്കുന്നു. തതോ ഭൂയ ഇവത്തേ തമോ യാ ഊം വിദ്യായാം രതഃ. ഇവിടെ സംഭൂത്യാം രതഃ. ഇവിടെ സംഭൂതി, വിദ്യ എന്ന് പറഞ്ഞ വാക്കിന് പകരം ഇവിടെ എന്ത് കൊടുത്തിരിക്കുകയാണ്? സംഭൂതി, അസംഭൂതി. അത് മാത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സംഭൂതി അസംഭൂതി എന്നാ കൊടുത്തത്. അതായത് ബാക്കിയൊക്കെ സെയിം തന്നെ. അന്ധം തമ പ്രവിശന്തി യേ സംഭൂതിമുപാസതേ തതോ ഭൂയ ഇവത്തേ തമോ യാ ഊം സംഭൂത്യാം രതഃ. 9ാമത്തെ മന്ത്രം. അന്ധം തമ പ്രവിശന്തി യേ വിദ്യാമുപാസതേ തതോ ഭൂയ ഇവത്തേ തമോ യാ ഊം വിദ്യായാം രതഃ. മനസ്സിലായോ? രണ്ടിന് വ്യത്യാസം. ഇവിടെ ആ വിദ്യക്ക് പകരം സംഭൂതി അസംഭൂതിയാണ് വന്നിരിക്കുന്നത്. അതാണ് നമ്മൾ പറഞ്ഞത്. മറ്റേതില് നമ്മൾ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? വിദ്യയുടെ അടിസ്ഥാനത്തിൽ. ഇവിടെ ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത്? ഗ്രൂപ്പ് തിരിക്കുന്നത്. അപ്പൊ ആരാധന എന്ന് പറഞ്ഞാല് 2 ആരാധന. ഒന്ന് ദേവന്മാരെ ആരാധിക്കുന്നതും പിന്നെ ഭഗവാൻ ആരാധിക്കുന്നതും. അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഈ 12ാമത്തെ മന്ത്രത്തിൽ നമ്മൾ വിദ്യയിൽ കണ്ടു അല്ലെ. വിദ്യയിൽ നമ്മൾ കണ്ടു എന്താണ്
9ാമത്തെ മന്ത്രത്തിൽ വിദ്യ എന്ന് പറഞ്ഞാൽ തെറ്റായ ആധ്യാത്മിക ജ്ഞാനമാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ യഥാർത്ഥത്തിൽ സംഭൂതി എന്ന് പറഞ്ഞ ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ 12ാമത്തെ മന്ത്രത്തില് സംഭൂതി എന്നതുകൊണ്ട് ഭഗവാന്റെ ആ ബ്രഹ്മഭാവത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മത്തെയാണ് ശരിക്കും സംഭൂതി എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്. പക്ഷെ ഈ 12ാമത്തെ മന്ത്രത്തിൽ പറയുന്ന സംഭൂതി ആരാണ്? ഭഗവാന്റെ ആ ബ്രഹ്മ പരമാത്മാ ഭഗവാനിൽ ബ്രഹ്മ ഉണ്ടല്ലോ, അതാണ് ആ പ്രകാശം, അതാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ പറയുന്നു, ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരുന്നു. അപ്പോൾ ദേവന്മാരെ ഉപാസിക്കുന്നവർ എവിടേക്കെത്തും? അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് എത്തിച്ചേരുന്നു. അവിടെ നമ്മൾ പറഞ്ഞു വിദ്യ തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, പിന്നെ ഭൗതിക ജ്ഞാനം നേടുന്നവര് അന്ധകാരത്തിലേക്ക് പോകുന്നു. അപ്പൊ ഇവിടെ തന്നെ പറഞ്ഞു, ദേവന്മാരെ ഉപാസിക്കുന്നവര് അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിലേക്ക് എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷതയെ, അതായത് ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നവർ അതിലും കനത്ത കൂരിരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പോൾ ദേവന്മാരെ ആരാധിക്കുന്നവരും പിന്നെ ഭഗവാന്റെ ബ്രഹ്മത്തെ, നിരാകാര ബ്രഹ്മജ്യോതി ആരാധിക്കുന്നവരും എവിടേക്ക് തന്നെ പോകാം? ഇരുട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പൊ ദേവന്മാരെ ഉപാസിക്കുന്നവരും അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ അന്ധകാരത്തിൽ എത്തിച്ചേരുന്നു. നിരാകാര നിരപേക്ഷത ആരാധിക്കുന്നവരും അതിലും കനത്ത കൂരിട്ടിൽ പ്രവേശിക്കുന്നു. അതായത് ആ വിദ്യയിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ദേവന്മാരും 12ാമത്തിൽ പറഞ്ഞിരിക്കുന്ന നിരാകാര നിരപേക്ഷത, അതായത് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടുപേരും എവിടേക്ക് തന്നെ പോകും? അന്ധകാരത്തിലേക്ക് പോകുന്നാണ് 12ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ രണ്ടിന്റെ വ്യത്യാസം? അപ്പൊ സാധാരണ യഥാർത്ഥത്തിൽ സംഭൂതി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഭഗവാൻ എന്നാണ്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്ന സംഭൂതി എന്താണ്? ആ നിരാകാര നിരപേക്ഷത, ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. ദേവന്മാരെ ഉപാസിക്കുന്നവര് അജ്ഞതയുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരും. ആ നിരാകാര നിരപേക്ഷതയെ അല്ലെങ്കിൽ ആ ബ്രഹ്മജ്യോതിയെ ആരാധിക്കുന്നവർ അതിലും കനത്ത ഇരുട്ടിൽ പ്രവേശിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്, 12ാമത്തെ മന്ത്രത്തില് പറയുന്നത്. സമ്പൂർണ്ണ സ്വതന്ത്ര നിരപേക്ഷ സത്യമായ പരമദിവോത്തമ പുരുഷനാണ് സംഭൂതി. അപ്പൊ സംഭൂതിയും അസംഭൂതിയും, ശരിക്കും സംഭൂതി എന്ന് പറഞ്ഞാൽ ആരാണ്? പരമദിവോത്തമ പുരുഷനാണ് സംഭൂതി എന്ന് പറയുന്നത്. അസംഭൂതി എന്ന് പറഞ്ഞത് സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ കുറിക്കുന്നു. സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ കുറിക്കുന്നതാണ് എന്ത്? അസംഭൂതി. അതായത് സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തത് ആർക്കാണ്? ഭഗവാൻ ദേവന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അസംഭൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വതന്ത്രമായ നിലനിൽപ്പില്ലാത്തവരെ സൂചിപ്പിക്കുന്നതാണ് അസംഭൂതി. കുട്ടി അമ്മയെ ആശ്രയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ദേവന്മാരെല്ലാത്തിനും ആരെ ആശ്രയിക്കാണ്? ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നവരാണ്. നിഷേധത്തിലൂടെ ഒരാൾക്ക് നിരപേക്ഷതത്തെ അറിയാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? നിരാകാരത്തിന്റെ ആരാധന യഥാർത്ഥത്തിൽ ആത്മാരാധനയാണ്. അത് ആരാധന ഇല്ലാത്തതിനേക്കാൾ മോശമാണ്. വ്യാജ കീഴടങ്ങൽ ആളുകൾ വഞ്ചിക്കുന്നു. അപ്പൊ നിരാകാര ബ്രഹ്മത്തെ ബ്രഹ്മജ്യോതിയെ ആരാധിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ആത്മാരാധനയാണത്. അത് ആരാധന ചെയ്യാതിരിക്കുന്നതിനേക്കാളും മോശമാണ് എന്ത്? ഭഗവാന്റെ ആ ബ്രഹ്മത്തെ ആരാധിക്കുന്നത്. കാരണം ഭഗവാൻ ഒരു വ്യക്തിയല്ല, ഭഗവാൻ ഒരു രൂപമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് ആരാധിക്കാതിരിക്കുന്നതിനേക്കാളും മോശമാണ് എന്ത്? ബ്രഹ്മത്തെ ആരാധിക്കുന്നതെന്ന് പറയുന്നു. നിഷേധത്തിലൂടെയുള്ള നിരപേക്ഷതയുടെ നിർവചനം പൂർണ്ണമല്ല. അങ്ങനെയുള്ള നിഷേധാത്മക നിർവചനം സ്വന്തമായുള്ള ഒരു സങ്കല്പം രൂപപ്പെടാൻ ഇടയാകുന്നു. അങ്ങനെ നിരപേക്ഷ സത്യം രൂപരഹിതവും നിർഗുണവുമായിരിക്കുമെന്ന് സ്വയം സങ്കല്പിക്കുന്നു. അപ്പോൾ ഇവിടെ നിഷേധിക്കുകയാണ്, ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ ഒരു വ്യക്തിയല്ല എന്നുള്ളത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ പറഞ്ഞത് നിഷേധത്തിലൂടെയുള്ള നിരപേക്ഷതയുടെ നിർവചനം ഒരിക്കലും പൂർണ്ണമാകില്ല. ആ നിഷേധാത്മക നിർവചനം എങ്ങനെയാണ് പറയുന്നത്? സ്വന്തമായുള്ളൊരു സങ്കല്പം രൂപപ്പെടാനായിട്ട് ഇടയാകാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ അവരെന്താ ചിന്തിക്കുന്നത്? ഭഗവാനെ രൂപരഹിതനായിട്ടും നിർഗുണനായിട്ടും സ്വയം സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒരു രൂപമുണ്ട് എന്നറിയാം. പക്ഷെ ഇവരെന്താ ചിന്തിക്കുന്നത്? ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ എന്ന് പറഞ്ഞൊരു പ്രകാശമാണെന്ന് ചിന്തിക്കുകയാണ്. അത് ബ്രഹ്മസാക്ഷാത്കാരമാണ്, ഈശ്വരന്റെ നിരാകാര ജ്യോതിസിലെത്തുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും മുന്നേറി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരാൻ കഴിയുകയില്ല. അപ്പോൾ നിരാകാര നിരപേക്ഷ തത്വത്തെ ആരാധിക്കുന്നവരെന്ന് പറഞ്ഞ അവരെന്താണ്? നിരാകാര ജ്യോതിസിലെത്തുക. അവരെവിടേക്ക് എത്തുന്നത്? ബ്രഹ്മജ്യോതിസിലാണ് എത്തുന്നത്. അവർക്ക് വീണ്ടും മുന്നേറി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട്
ഇതില്ല. അപ്പൊ ഇവിടെ ബ്രഹ്മത്തിലേക്കാണ് ആര് ലയിക്കുന്നത്? ഈ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര്. ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്നവർക്ക് ഭഗവാൻ അറിയാൻ സാധിക്കില്ല. അവരെവിടെ എത്തുന്നത്? ബ്രഹ്മജ്യോതിയിലാണ് ലയിക്കുന്നത്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, കാമസ്തൈസർ ഹൃദജ്ഞാന പ്രഭദന്ത്യേയന്യ ദേവതഃ തം തം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളല്ല അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പോൾ ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരാണ് ആരെ ശരണം പ്രാപിക്കുന്നത്? ദേവന്മാരെ ശരണം പ്രാപിക്കുന്നത്. അപ്പൊ പ്രത്യേക നിയമങ്ങൾ വെച്ചുകൊണ്ട് നിബന്ധനകൾ അനുസരിച്ച് അവരെന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിച്ചുകൊണ്ടേയിരിക്കും. അന്തവത്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയചോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. നമുക്കറിയാവുന്നതാണ്, ദേവന്മാരെ ആരാധിച്ച ദേവന്മാരുടെ ലോകത്ത് പോകേണ്ടി വരും. ഭഗവാനെ ആരാധിച്ചാലാണ് നമുക്ക് ഭൗതിക ലോകത്തിന് പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. ഭഗവത്ഗീതയിൽ ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ലെന്ന് പറയുന്നു. ഭൗതിക ലോകവും അതിനുള്ളിൽ നേടിയെടുത്തതെല്ലാം നശ്വരമാണെങ്കിൽ യഥാർത്ഥമായതും ശാശ്വതമായ ജീവിതം എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ ഭക്തിയുത സേവനത്തെ എങ്ങനെ കാണുന്നു? ഇത് നിങ്ങൾക്ക് എന്താണ് അർത്ഥമാക്കുന്നത്? ഇവിടെ നമ്മളോട് ചോദിക്കുകയാണ്. ഇവിടെ ഭൗതിക ലോകത്തില് നമുക്ക് കിട്ടുന്നതെല്ലാം എങ്ങനെയാണ്? നശ്വരമാണ്. കാരണം ഭൗതിക ലോകം തന്നെ എന്തല്ല ശാശ്വതമായിട്ടുള്ളതല്ല. അപ്പൊ ഭൗതിക ലോകത്തിൽ നേടുന്നതെല്ലാം എങ്ങനെയായിരിക്കും? നശ്വരമായിരിക്കും, നശിക്കുന്നതാണ്. യഥാർത്ഥമായതും ശാശ്വതമായിട്ടുള്ള ജീവിതം അത് നമുക്ക് എവിടെ കിട്ടുക? ആത്മീയ ലോകത്തില്. ഭൗതിക ലോകത്തിന് പുറത്താണ് നമുക്കത് കിട്ടുന്നത്. ഇപ്പൊ ദേവന്മാരെ പൂജിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഫലം ഒരിക്കലും എന്തല്ല? ശാശ്വതമല്ല എന്നുള്ളത് ഭഗവത്ഗീതയിൽ പറയുന്നത്. നാളികേരത്തിന്റെ ഉപമ പറയുന്നത്, ഒരു നാളികേരം അതിന്റെ ചകിരിയാലും പകുതി ജലത്താലും ആവരണം ചെയ്യപ്പെടുന്നത് പോലെ ഈ പ്രപഞ്ചമാകെ കൂറ്റൻ വസ്തുക്കളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ ആവരണം കാറ്റ് കടക്കാത്ത വിധം ഇറുകിയതിനാൽ ഉള്ളിലെ അന്ധകാരം കഠിനമാണ്. അതുകൊണ്ട് തന്നെ അതിനെ പ്രകാശിപ്പിക്കാൻ സൂര്യനും ചന്ദ്രനും വേണം. അപ്പൊ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് നാളികേരത്തിനോട് ഉപമിച്ചിരിക്കുക. ഇവിടെ എന്താ പറയുന്നത്? ആ നാളികേരത്തിന്റെ ഉള്ളില് ചകിരിയുണ്ട്, പകുതി ജലമുണ്ട്, പിന്നെ അതിന്റെ ആവരണം കട്ടിയുള്ള ഒരു ആവരണം കൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ കാറ്റ് പോലും കടക്കാത്ത വിധത്തിലായതുകൊണ്ട് തന്നെ അവിടെ അന്ധകാരാണ്. അവിടെ അതാണ് പറയണത്. അതേപോലെയാണ് നമ്മുടെ ഭൗതിക പ്രപഞ്ചം. അവിടെ പ്രകാശിപ്പിക്കാൻ എന്ത് വേണം? സൂര്യനും ചന്ദ്രനും വേണം എന്നാണ് പറയുന്നത്. അത് നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ് ഭഗവത്ഗീതയില്. ചന്ദ്രഗ്രഹത്തിലോ അതിലും മുകളിലുള്ള ഗ്രഹങ്ങളിലോ എത്തിച്ചേർന്നത് കൊണ്ട് ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. അപ്പൊ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുക, ജന്മമൃത്യു ജരാവ്യാധി, നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ അതാണ്. അത് പരിഹരിക്കാനായിട്ട് നമുക്ക് ചന്ദ്രനിലോ അതല്ലെങ്കിൽ മുകളിലുള്ള മറ്റ് ഗ്രഹങ്ങളിൽ എത്തിച്ചേർന്നുകൊണ്ട് എന്ത് സാധിക്കില്ല? നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കില്ല. ഇതിൽ നിന്നും പുറത്തു വന്ന് ഈശ്വര സാമ്രാജ്യത്തിൽ എത്തിച്ചേരണമെന്ന് ഈ ശോഭനിഷത്ത് ഉപദേശിക്കുന്നു. അപ്പൊ ഇത് മുഴുവനും എവിടെ തന്നെയാണ്? അതെല്ലാം ഇവിടെ ഭൗതിക ലോകത്തിൽ തന്നെയാണ്. അപ്പൊ നമ്മൾ എന്ത് വേണം? ഈ ഭൗതിക ലോകത്തിന് പുറത്ത് ഈശ്വര സാമ്രാജ്യത്തിലേക്ക് എത്തിച്ചേരണമെന്നാണ് ഇവിടെ പറയുന്നത്, ഈ ശോഭനിഷത്തില് പറയുന്നത്. അല്ലാതെ നമ്മള് ചന്ദ്രനിൽ പോയതുകൊണ്ടോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള മറ്റുള്ള ഗ്രഹങ്ങളിലേക്ക് പോയത് കൊണ്ടോ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുന്നില്ല. നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ജന്മ മൃത്യു ജരാവ്യാധികൾ. അതെവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും? ഈ ഭൗതിക ലോകത്തില് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ പ്രപഞ്ചത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് ഭൗതിക ലോകത്ത് സ്വന്തം സ്ഥാനമാനങ്ങൾ നിലർത്തുകയാണ് ലക്ഷ്യം. അപ്പൊ നമ്മൾ ആരും എന്താ ആഗ്രഹിക്കുന്നില്ല? ഈ ഭൗതിക ലോകത്തുനിന്ന് പുറത്തു കടക്കാൻ നമ്മൾ ആഗ്രഹിക്കില്ല. നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മുടേതായിട്ടുള്ള ഒരു സ്ഥാനമാനം, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഭൗതിക ലോകത്ത് സ്വന്തം സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കാനാണ് നമ്മൾ, അല്ലെങ്കിൽ നിലനിർത്താനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. നിരീശ്വരവാദികളും നിരാകാരവാദികളും നിരീശ്വരവാദികളെ പിന്തുണയ്ക്കുന്ന കപടരായ അവതാരങ്ങളെ സൃഷ്ടിക്കുന്നവർ നിരീശ്വരവാദം പ്രചരിപ്പിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ നിലനിൽപ്പ് നിഷേധിക്കുന്നു. അങ്ങനെ അത്തരം മതവിശ്വാസികളെ അന്ധകാരപൂരിതമായ ദേശങ്ങളിൽ എത്തിക്കുന്നു. അപ്പൊ നിരീശ്വരവാദികള്, നിരീശ്വരവാദികളെ പിന്തുണയ്ക്കുന്ന കപടമായിട്ടുള്ള അവതാരങ്ങളെ സൃഷ്ടിക്കുന്നവര് നമുക്കറിയാവുന്നതാണ്. കപടരായിട്ടുള്ള എന്താ പറയുക ഗുരുക്കന്മാരുണ്ട്, അതുപോലെ തന്നെ കുറെ സന്യാസിമാർ, അങ്ങനെ കപട രീതിയിൽ, അതായത് ഭക്തി അഭിനയിക്കുന്നവർ കുറെ പേരുണ്ട്.
അങ്ങനെ നിരീശ്വരവാദം പ്രചരിപ്പിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ നിലനിൽപ്പ് തന്നെ നിഷേധിക്കുന്നവർ, അതായത് ഭഗവാനെ കുറിച്ച് ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്, ഈ പ്രപഞ്ചത്തിന്റെ തന്നെ നാഥനാണ്, അതിനെ നേരെ തിരിച്ച് പറയുന്ന അത്തരത്തിലുള്ള ആളുകൾ അവരെന്താ ചെയ്യുന്നത്? ഭഗവാന്റെ നിലനിൽപ്പ് തന്നെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത്തരം മതവിശ്വാസികള് അവരെവിടേക്കെത്തുക? അന്ധകാരപൂരിതമായിട്ടുള്ള ദേശങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ എവിടേക്കാ പോകുക? അവരൊക്കെ അന്ധകാരം നിറഞ്ഞ ലോകം, അതായത് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ആണ് ഇവരൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ചിലപ്പോൾ മുകളിലേക്ക് പോകും, ചിലപ്പോൾ താഴത്തിലേക്ക് പോകുക. അവർക്ക് ജ്ഞാനമോ ഭൗതിക വ്യവഹാരങ്ങളിൽ വിരക്തിയോ ഇല്ല. തത്വങ്ങൾ പാലിക്കാതെ മിഥ്യയായി ആചാര്യന്മാകുന്നു. അപ്പൊ ഒരു ആചാര്യനാകേണ്ട യോഗ്യതകൾ നമുക്കറിയാം. അത്തരത്തിലുള്ള യോഗ്യതകളൊന്നും പാലിക്കാത്തവരാണ് ആര്? ഇത്തരത്തിലുള്ളവർ. അവർക്ക് ജ്ഞാനം ഉണ്ടാവില്ല, പിന്നെ അതുപോലെ തന്നെ വിരക്തി, ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി ഒന്നും നേടിയവരായിരിക്കില്ല. അതുകൊണ്ട് അവര് എന്താണ്? ഈ തത്വങ്ങളൊന്നും പാലിക്കാതെ മിഥ്യയായിട്ട് ആചാര്യന്മാരാകാണ് ചെയ്യുന്നത്. ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോക്ഷത്തിന്റെ മാർഗം പൂർണ്ണമായും ഭഗവാനെ സേവിക്കുന്നതിൽ നിന്ന് ലഭിക്കുന്ന ജ്ഞാനത്തിന്റെയും വിരക്തിയുടെയും തത്വങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് എങ്ങനെയാണ് മോചനം കിട്ടുന്നത്? ഭഗവാനെ സേവിക്കുന്നതിൽ നിന്ന് കിട്ടുന്ന ആ ജ്ഞാനത്തിന്റെയും വിരക്തിയുടെയും തത്വങ്ങൾ. ഭഗവാനെ സേവിക്കുന്നതിലൂടെ നമുക്ക് എന്ത് കിട്ടിക്കൊണ്ടിരിക്കും? എത്രത്തോളം നമ്മൾ ഭഗവാനിൽ ആസക്തനായിക്കൊണ്ടിരിക്കുക അത്രത്തോളം നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഭഗവാനിൽ ആസക്തനാകും തോറും നമുക്ക് എന്ത് വരും? നമുക്ക് വിരക്തി, അതും നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മളെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം എന്ന് പറയുന്നത് എത്രത്തോളം നമ്മൾ ഭഗവാനെ സേവിക്കുന്നു, ഭഗവാനിൽ ആസക്തനാകുന്നു, അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഒരു മിഥ്യാവാദികൾക്ക് ഇത് രണ്ടും ഉണ്ടാവില്ല. മിഥ്യാവാദികൾക്ക് എന്തുണ്ടാവില്ല? ഭഗവാനോട് ആസക്തി ഉണ്ടാവില്ല, ഭൗതിക കാര്യങ്ങളിൽ വിരക്തി ഉണ്ടാവില്ല. ഇത് രണ്ടും ആർക്കുണ്ടാവില്ല? മിഥ്യാ മതവാദികൾക്ക് ഉണ്ടാവുന്നില്ല. ഇവിടെ പറയുന്നത്, ഇവിടെ രണ്ട് കാര്യമാണ് മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞത്. ഒന്ന് സംഭൂതി, ഒന്ന് അസംഭൂതി. സംഭൂതി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭഗവാനാണ്. പക്ഷെ ഇവിടെ ഈ മന്ത്രത്തിൽ സംഭൂതി എന്ന് പറയുന്നത് ഭഗവാന്റെ നിരാകാര നിരപേക്ഷത, അതായത് ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ അസംഭൂതി എന്ന് പറയുന്നത് ദേവന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ദേവന്മാരെ ആരാധിക്കുന്നവര് ഇരുളടഞ്ഞ മേഖലകളിലേക്ക് പോകും. ഭഗവാന്റെ നിരപേക്ഷ തത്വത്തെ ആരാധിക്കുന്നവര് ആ പരമസത്യത്തെ ബ്രഹ്മരൂപത്തില് അല്ലെങ്കിൽ ആ നിരപേക്ഷ തത്വത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും കനത്ത ഇരുട്ടിലേക്ക് പോകുന്നു എന്നാണ് 12ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ? അത് 12ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്, അതായത് ആ വിദ്യയുടെ തന്നെ കോൺസെപ്റ്റ് ചെറിയൊരു വ്യത്യാസം. അത് മറ്റുള്ള ആരാധന ഇവിടെ ഇതിൽ ആരാധന, മറ്റുള്ള വിദ്യ, അത്രയുള്ള വ്യത്യാസം. രണ്ടുപേരുടേത് മാതാജി ആ ഒരു ലോകത്ത് ഇരുളടഞ്ഞ മേഖലയിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ മതിയോ മാതാജി? രണ്ടുപേരുടെയും ഇരുളടഞ്ഞ ലോകത്തിലേക്ക് പോകും. അതായത് നിരാകാര ബ്രഹ്മത്തെ ഭഗവാൻ ആരാധിക്കുന്നവരല്ല, നിരാകാര നിരപേക്ഷതയെ ആരാധിക്കുന്നവർ കേട്ടോ. അത് ശ്രദ്ധിക്കണം. നിരാകാര നിരപേക്ഷത. കാരണം ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്നത് പറഞ്ഞില്ലേ, ആരാധന ചെയ്യാത്തവരെക്കാളും പ്രശ്നമാണ് എന്ത്? ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറയുന്നവര്. അത് ശരിക്കും അപരാധാണ്. ഭഗവാൻ ഒരു വ്യക്തിയാണ്, എന്നിട്ട് ഭഗവാൻ അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ അപരാധാണത്. അതാണ്. അപ്പൊ മാതാജി രണ്ടും നമ്മൾ ഇങ്ങനെ എഴുതിയാൽ മതി. ദേവന്മാരെ ആരാധിക്കുന്നവരും നിരാകാര നിരപേക്ഷത്തെ ആരാധിക്കുന്നവരും ഇരുളടഞ്ഞ, അങ്ങനെ എഴുതിയാൽ മതി. ഇരുളടഞ്ഞ ലോകങ്ങളിലേക്ക് പ്രവേശിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് ഈശോപനിഷത്ത് മന്ത്രം 13. ഇതും 10ാമത്തെ മന്ത്രം പോലെയാണ്. 13ാമത്തെ മന്ത്രം നമുക്ക് നോക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. അന്യത് ഏവാഹു സംഭവാത് അന്യത് ആഹൂര സംഭവാത് ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. 10ാമത്തെ മന്ത്രത്തിൽ എന്താ പറയുന്നത്? 10ാമത്തില് അന്യത് ഏവാഹു വിദ്യയ അന്യത് ആഹൂര വിദ്യയ ഇതി ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. അപ്പൊ ഇവിടെ അന്യത് ഏവാഹുർ വിദ്യ എന്നുള്ളിടത്ത് ഇവിടെ സംഭവാത്, അന്യത് ആഹൂർ അവിദ്യയ അവിദ്യ എന്നുള്ളിടത്ത് അസംഭവാത്, ഇത് ശുശ്രുമധീരാണാം യേനസ്തദ്വിജചക്ഷിരേ. അപ്പോൾ ഇവിടെ വിദ്യ അവിദ്യക്ക് പകരം ഇവിടെ എന്ത് വന്നു? സംഭവാത് അസംഭവാത് എന്ന് പറഞ്ഞു. രണ്ട് വാക്കുകള്, സംഭവാത് അസംഭവാത്. സംഭവാത് എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാനാണ്. അസംഭവാത് എന്ന് പറഞ്ഞാല് ദേവന്മാരെയാണ്, അവരെയാണ് സൂചിപ്പിക്കുന്നത്, ധീരന്മാര്. പിന്നെ ഇവിടെ ഉത്തമാചാര്യന്മാരാണ്, ഉത്തമാധികാരിയാണ് ധീരൻ എന്നതുകൊണ്ടും അർത്ഥാക്കുന്നത്.
ഇവിടെ പറയുന്നു സർവകാരണങ്ങൾക്കും ആദി കാരണനായിട്ടുള്ള അത് കാരണനായതിനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും പരമോന്നതമല്ലാത്തതിന് ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുമെന്ന് ഉന്നതാധികാരികളുടെ വ്യക്തമായ വിവരണങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നു സർവകാരണങ്ങൾക്കും കാരണനായതിന് ആ പരമദിവ്യോത്തമ പുരുഷന് ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട്, സർവകാരണങ്ങൾക്കും ആദി കാരണമായ ആ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും പരമോന്നതമല്ലാത്തത്, അതായത് ദേവീ ദേവന്മാർ അസംഭവാത് എന്ന് പറഞ്ഞിരിക്കുന്നത് പരമമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുമെന്ന് ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഈ 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ സർവ്വകാരണങ്ങൾക്കും ആദി കാരണനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനെ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലവും ലഭിക്കുന്നു, പരമോന്നതമല്ലാത്തതിനെ പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലവും ലഭിക്കുമെന്ന് ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്നും കേട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഈ 13ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞപ്പോ. ഒന്നാമത്തിൽ പറഞ്ഞു ദേവന്മാരെ ആരാധിക്കുന്നവരും ഭഗവാന്റെ നിരപേക്ഷ തത്വത്തെ അതിനെ ആരാധിക്കുന്നവരും രണ്ടുപേരും അന്ധകാരത്തിലേക്ക് പോകും. ഇവിടെ പറഞ്ഞു ഭഗവാൻ ഇവിടെ എന്തായി മാറി? ഭഗവാനായി. അപ്പൊ ഭഗവാനായപ്പോ ആ നിരപേക്ഷ ഭഗവാന് സർവ്വകാരണമായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലം ലഭിക്കും നമുക്ക്. കാരണം എവിടേക്ക് പോകും? നമ്മള് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. ആ ദേവന്മാരെ പരമോന്നതമല്ലാത്തത് ആ ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലം, കാരണം അതെവിടേക്കാ പോകാം? ദേവന്മാരുടെ ലോകത്തിലേക്കാ പോകാം. അപ്പൊ രണ്ട് ഫലമാണെന്നുള്ളത് ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഈ 13ാമത്തെ മന്ത്രത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായത്? സംഭവാത് അസംഭവാത്. സംഭവാത് എന്ന് പറഞ്ഞാൽ സകല കാരണനായിട്ടുള്ള പ്രഭുവിനെ ആരാധിക്കുക, സകല കാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുക. സംഭവാത്. അസംഭവാത് എന്ന് വെച്ചാൽ പരമമല്ലാത്തതിനെ ആരാധിക്കുക. വിവിധ തരം ആരാധന കൊണ്ട് വ്യത്യസ്ത ഫലം ലഭിക്കുന്നു. ആധികാരികമായ വൈദ്യശാസനങ്ങളിൽ എവിടെയും ഏതെങ്കിലും പ്രവൃത്തി വഴിയോ ആരെയെങ്കിലും ആരാധിക്കുന്നതിലൂടെയോ ഒരാൾ പ്രസ്തുത ലക്ഷ്യത്തിൽ എത്തിച്ചേരുമെന്ന് പറയുന്നില്ല. അപ്പൊ ഒറ്റ ശാസ്ത്രങ്ങളിൽ എന്ന് പറയുന്നില്ല നമ്മൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ മതി, അല്ലെങ്കിൽ ആരെങ്കിലും ആരാധിച്ചാൽ നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുമെന്നും പറയുന്നില്ല. അത്തരം മൂഢസിദ്ധാന്തങ്ങൾ ആധികാരിക ഗുരുശിഷ്യ പരമ്പരയുമായി ബന്ധമില്ലാത്ത സ്വയംകൃത ഗുരുനാഥന്മാർ ആവിഷ്കരിക്കുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ളവ പറയുന്നത് ആരാണ്? സ്വയംകൃത ഗുരുനാഥന്മാർ, സ്വയം ഗുരുവായിട്ട് ചമയുന്നവർ പറയുന്ന കാര്യങ്ങളാണ്. ഗുരുശിഷ്യ പരമ്പരയുമായിട്ട് ബന്ധമുള്ളതിലൊന്നും എന്താ പറയുന്നില്ല, ഇത്തരത്തിലുള്ള മൂഢസിദ്ധാന്തങ്ങളൊന്നും പറയുന്നില്ല. അപ്പൊ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്താൽ മതി, അല്ലെങ്കിൽ ആരെയെങ്കിലും ആരാധിച്ചാല് നമ്മുടെ ലക്ഷ്യത്തിലെത്തുമെന്നുള്ളത് നമ്മുടെ ശാസ്ത്രങ്ങളിലൊന്നും പറയുന്നില്ല. ചൈതന്യ ചരിതാമൃതം മധ്യലീല 17:186 പറയുന്നു, തർക്കോ പ്രതിഷ്ഠ ശ്രുതയോ വിഭിന്ന നാസാ വൃഷിര്യസ്യ മതം ന ഭിന്നം ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായ മഹാജനോ യേന ഗത സപന്ഥ. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു, ശുഷ്കവാദങ്ങൾ കൊണ്ട് നിഗമനത്തിലെത്താനാവില്ല. മറ്റുള്ള മഹത് വ്യക്തികളിൽ നിന്ന് ഭിന്നമായ അഭിപ്രായമില്ലാത്തയാളെ ഒരു മഹാനായ ഋഷിയായി പരിഗണിക്കുന്നില്ല. വൈവിധ്യമാർന്ന വേദശാസ്ത്രങ്ങൾ വെറുതെ പഠിക്കുന്നത് കൊണ്ട് മാത്രം ധാർമ്മിക തത്വങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന ശരിയായ പാതയിലേക്ക് വരാനാവില്ല. കളങ്കമറ്റ ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഹൃദയത്തിൽ ധാർമ്മിക തത്വങ്ങൾ ഗുപ്തമായിരിക്കുന്നു. ആയതിനാൽ ശാസ്ത്രോക്തി പോലെ മഹാജനങ്ങൾ അനുശാസിക്കുന്ന പാത സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, ശുഷ്കവാദങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? നിഗമനത്തിലെത്താനായിട്ട് നമുക്ക് സാധിക്കില്ല. അതിനെന്ത് വേണം? മഹത് വ്യക്തികളിൽ നിന്ന് ഭിന്നമായ അഭിപ്രായമില്ലാത്തയാളെ ഒരു മഹാനായ ഋഷിയായി പരിഗണിക്കില്ല. അപ്പൊ മഹത് വ്യക്തികളില് ഭിന്നമായിട്ടുള്ള അഭിപ്രായം ഇല്ലാത്ത ഒരാളെ നമ്മൾ ആരായിട്ട് പരിഗണിക്കില്ല? ഒരു ഋഷിയായിട്ട് പരിഗണിക്കില്ല. വൈവിധ്യമാർന്ന വേദശാസ്ത്രങ്ങൾ വെറുതെ പഠിക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് ധാർമ്മിക ശാസ്ത്രങ്ങൾ മനസ്സിലാക്കി ശരിയായ പാതയിലേക്ക് വരാനായില്ല. നമ്മളിപ്പോൾ ഇതൊക്കെ നമ്മൾ വെറുതെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും എന്ത് സാധിക്കില്ല? നമുക്ക് ആ പാതയിലേക്ക് വരാനായിട്ട് സാധിക്കില്ല. അതിനെന്ത് വേണം? ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ഹൃദയത്തിൽ ആയ വ്യക്തിയിൽ നിന്നാണ് നമ്മളത് പഠിക്കേണ്ടത്. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയിൽ നിന്നാണ് നമ്മളത് പഠിക്കേണ്ടത്. കാരണം അവരുടെ ഹൃദയത്തിലാണ് ഈ ധാർമ്മിക തത്വങ്ങള് ഗുപ്തമായിരിക്കുന്നത്. ആയതിനാൽ ശാസ്ത്രോക്തി പോലെ മഹാജനങ്ങൾ അനുശാസിക്കുന്ന പാത ബിന്ദു സ്വീകരിക്കണം. അപ്പൊ നമ്മൾ എന്ത് വേണം?
മഹാജനങ്ങൾ അനുശാസിക്കുന്ന പാതയാണ് നമ്മൾ പിന്തുടരേണ്ടത്. അല്ലാതെ ധാർമ്മിക തത്വങ്ങള് ഈ ശാസ്ത്രങ്ങൾ വെറുതെ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് എന്തില്ല, നമുക്ക് ആ ശരിയായ ലക്ഷ്യത്തിലേക്ക് പോകാനായിട്ട് അല്ലെങ്കിൽ ആ പാതയിലേക്ക് കടക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികൾ ഉപാസിക്കുന്നവർ അവരോടൊപ്പമാണ് ജനിക്കുക, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഭഗവാൻ ഭഗവത്ഗീതയില് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. എല്ലാ റോഡുകളും എവിടേക്കല്ല, റോമിലേക്ക് നയിക്കില്ല എന്ന് പറയണം. അതായത് വിശ്വാസിനായ ഒരു ആത്മീയ ഗുരു എല്ലാ മാർഗവും ഒരു ലക്ഷ്യത്തിലേക്ക് നയിക്കുമെന്ന് പറയുന്നില്ല. അപ്പൊ വിശ്വാസിനായ ഒരു ആത്മീയ ഗുരു ഒരിക്കലും എന്ന് പറയില്ല എല്ലാ മാർഗവും എല്ലാ വഴിയും ഒറ്റ ലക്ഷ്യത്തിലേക്കാണെന്ന് പറയില്ല. ഇപ്പൊ നമ്മൾ പറയില്ലേ ആരാധിച്ചാലും നമുക്ക് എന്താ എല്ലാവരും ഒന്നല്ലേ ചോദിക്കും. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് എല്ലാതും ഒരേ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതല്ല. ലക്ഷ്യസ്ഥാനത്ത് എത്താനുള്ള ഒരു ടിക്കറ്റ് വാങ്ങിയാൽ മാത്രമേ അവിടെ എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മള് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താനായിട്ടുള്ള ടിക്കറ്റ് മേടിച്ച് നമുക്ക് ആ സ്ഥാനത്തേക്ക് പോകാം. കൽക്കട്ടയിലേക്ക് ടിക്കറ്റ് കരസ്ഥമാക്കിയ ഒരു വ്യക്തിക്ക് കൽക്കട്ടയിലല്ലാതെ ബോംബെയിൽ എത്താൻ സാധ്യമല്ല. വിവിധ തരം ആരാധന കൊണ്ട് വ്യത്യസ്ത ഫലം നേടുന്നു. അപ്പോൾ ഓരോരുത്തരെ ആരാധിക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഫലം വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആരെയാണോ ആരാധിക്കുന്നത് നമ്മൾ അവരുടെ ലോകത്തെ നമ്മൾ പോകുള്ളൂ, അല്ലാതെ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഭഗവാന്റെ പ്രതിനിധികളിൽ നിന്നുള്ള ശ്രവണം, സ്വസ്ഥചിത്തരായ ആത്മീയ ഗുരുവിൽ നിന്ന് കേൾക്കാത്ത പക്ഷം ഒരാൾക്ക് അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ താക്കോൽ ലഭിക്കില്ല. അപ്പോൾ ഒരു ആത്മീയ ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് കേൾക്കേണ്ടത്, അതീന്ദ്രിയ ജ്ഞാനം കേൾക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ലഭിക്കുന്നത്, ആ സാക്ഷാത്കാരത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നത്. ആ അതീന്ദ്രിയ ജ്ഞാനത്തിന്റെ താക്കോൽ ലഭിക്കുന്നത് എപ്പോഴാണ്, ആത്മീയ ഗുരുവിൽ നിന്ന് കേൾക്കുമ്പോഴാണ്. സ്വസ്ഥചിത്തരായ ആത്മീയ ഗുരുവിൽ നിന്ന് കേൾക്കുമ്പോൾ. വേദസാഹിത്യത്തിൽ പരാമർശിക്കാത്ത ഒന്നും തന്നെ യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും അവതരിപ്പിക്കില്ല. അപ്പൊ ഒരു യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, ശാസ്ത്രത്തിൽ പറയാത്തതൊന്നും പറയില്ല. നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത പഠിക്കുമ്പോൾ നമ്മൾ പറയില്ല ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നതെന്ന് പറഞ്ഞു. കാരണം ഭഗവാൻ എന്താണോ പറഞ്ഞത് അത് അതേപടിയാണ് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. അല്ലാതെ നമ്മുടേതായ രീതിയിലുള്ള ഒരു കൂട്ടിച്ചേർക്കലുകളോ മാറ്റലോ ഒന്നും അതിൽ ചെയ്യുന്നില്ല. ആ പരമ്പരയിലൂടെ എന്താണോ പറഞ്ഞു വരുന്നത് അത് തന്നെ കൈമാറി വരാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും എന്ത് ചെയ്യില്ല, വേദസാഹിത്യങ്ങളിൽ പരാമർശിക്കാത്ത ഒരു കാര്യവും ഒന്നും തന്നെ യഥാർത്ഥ ആചാര്യൻ ഒരിക്കലും അവതരിപ്പിക്കുന്നില്ല. പരമദിവ്യാത്മ പുരുഷനെ ശാസ്ത്രങ്ങളിൽ നിന്ന് ശ്രീല പ്രഭുപാദർ ക്രമാനുഗതമായി തെളിയിക്കുന്നു. അതായത് എല്ലാ വൈദിക സാഹിത്യവും നാരായണൻ അഥവാ കൃഷ്ണൻ തന്നെയാണെന്നും സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനാണെന്നും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. വേദങ്ങൾ, ഉപനിഷത്തുകൾ, ഇതിഹാസങ്ങൾ, ബ്രഹ്മസംഹിത എന്നിവ തുടങ്ങി പ്രഭുപാദർ ക്രമാനുഗതമായാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഓരോ ശാസ്ത്രങ്ങൾ എടുത്തിട്ടാണ് ശ്രീല പ്രഭുപാദർ പറയുന്നത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ കാരണനായിട്ടുള്ള ഭഗവാനാണെന്ന് ഉറപ്പിക്കുന്നത് എങ്ങനെയാണ്, വേദങ്ങളിലൂടെ, ഉപനിഷത്തുകളിലൂടെ, ഇതിഹാസങ്ങളിലൂടെ, ബ്രഹ്മസംഹിതയിലൂടെ, അങ്ങനെ ക്രമാനുഗതമായിട്ടാണ് അദ്ദേഹം എന്ന് പറയുന്നത് ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആധ്യാത്മിക ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാരാണ് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നതും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നതെന്ന് നമ്മൾ ഭഗവത്ഗീതയിലും നമ്മൾ പറയുന്നത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഭക്തിയുടെ സേവനം സ്വീകരിച്ചാൽ കൃഷ്ണൻ ഹൃദയത്തിനുള്ളിൽ നിന്ന് സഹായിക്കുന്നു. അതായത് നമ്മൾ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഭക്തിയുടെ സേവനം സ്വീകരിക്കുകയാണെങ്കിൽ ഭഗവാൻ എന്താണ്, ഭഗവാൻ ഹൃദയത്തിനുള്ളിൽ നിന്ന് സഹായിക്കും. നമ്മള് ഭക്തി സേവനം ചെയ്യാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മളെ ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളെ ഭഗവാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യവംശത്തിന് വേണ്ടി ഫലപ്രദമായ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൃഷ്ണനെ ആരാധിക്കണം. അപ്പൊ ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എന്ത് സാധിക്കുക, മനുഷ്യവംശത്തിന് വേണ്ടി ഫലപ്രദമായ എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വേരിൽ വെള്ളമൊഴിക്കുന്നതിന്റെ ഉപമ പറയുന്നത് ദേവന്മാരെയും മനുഷ്യത്വത്തെയും ആരാധിക്കാനുള്ള ആത്മീയ നേതാക്കളുടെ തെറ്റായ ശ്രമങ്ങൾ വേരുകൾക്ക് പകരം ഇലകൾ നനയ്ക്കുന്നത് പോലെയാണ്. പോഷണമില്ലാതെ എല്ലാം വരണ്ടു പോകുന്നു. പരമപുരുഷന് സമർപ്പണവും ആരാധനയും പഠിക്കുമ്പോഴാണ് മനുഷ്യരാശിയുടെ യഥാർത്ഥ സേവനം ആരംഭിക്കുന്നത്. അപ്പൊ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തൃപ്തിപ്പെടുത്താൻ സാധിക്കും.
കാരണം ഭഗവാൻ എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. എല്ലാവരുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ സേവിക്കാണ്, ഭഗവാനെ നമ്മൾ തൃപ്തിപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്താനായിട്ട് സാധിക്കും. ഇപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ വിരാട് രൂപത്തിൽ നമുക്ക് ഓർമ്മയുണ്ട്. ഭഗവാൻ എന്ന് പറഞ്ഞാല് ആ ഭഗവാനിലാണ് എല്ലാ ദേവീ ദേവതകളും എല്ലാ ജീവജാലങ്ങളും എല്ലാ ജീവാത്മാക്കളും നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പൊ നമ്മള് ഒരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വൃക്ഷത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കിട്ടുന്നത് പോലെ ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്, എല്ലാവർക്കും എല്ലാവരിലേക്കും അത് എത്താണ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവരെയും ആരാധിക്കുന്നതിന് തുല്യമാണ് അത്. എല്ലാവരുടെയും അനുഗ്രഹം നമുക്ക് കിട്ടും. അല്ല എന്നെങ്കിൽ എന്താണ്, വേരുകൾക്ക് പകരം ഇലകളെ നനച്ചു കഴിഞ്ഞാലോ പോഷണമില്ലാതെല്ലാം വരണ്ടു പോവുകയും ചെയ്യും. അപ്പൊ പരമപുരുഷന് സമർപ്പണം ചെയ്യുക, ആരാധന ചെയ്യുക. അപ്പോഴാണ് മനുഷ്യരാശിയുടെ യഥാർത്ഥത്തിലുള്ള സേവനം സമർപ്പിതമാകുന്നത്. യഥോ തരോർമൂല നിക്ഷേചനേന തൃപ്യന്തി യത്കന്ധ ഉചോപശാഖ പ്രാണോപഹാരാശ്ച യഥേന്ദ്രിയാണാം തഥൈവ സർവാർഹണം അച്യുതേച്യാം. വൃക്ഷത്തിന്റെ വേരിന് പകർന്നു കൊടുക്കുന്ന ജലം അതിന്റെ തായ്തടിയെയും ശിഖിരങ്ങളെയും ചില്ലകളെയും മറ്റെല്ലാ ഭാഗങ്ങളെയും ശക്തമാക്കുന്നത് പോലെ ആമാശയത്തിൽ നൽകുന്ന ആഹാരം ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ഇന്ദ്രിയങ്ങളെയും പോഷിപ്പിക്കുന്നത് പോലെ ഭക്തിയുടെ സേവനത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സമർപ്പിക്കുന്ന ആരാധനകള് ആ പരമോന്നത വ്യക്തിത്വത്തിന്റെ ഭാഗങ്ങളായ ദേവന്മാരെയും യാന്ത്രികമായി തൃപ്തമാക്കുന്നു. അപ്പൊ പറയുന്നു, എപ്രകാരമാണ് ഒരു വൃക്ഷത്തിന് ജലം കൊടുക്കുമ്പോൾ അതിന്റെ എല്ലാ ഭാഗങ്ങളും ശക്തമാകുന്നത്. തടി, അതുപോലെ തന്നെ ശിഖിരങ്ങള്, ചില്ലകൾ എല്ലാം ശക്തമാകുന്നു. ആമാശയത്തിന് ഭക്ഷണം നൽകുമ്പോൾ ആ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെയും ഇന്ദ്രിയങ്ങളെയും പോഷിപ്പിക്കാൻ സാധിക്കുന്നത് പോലെ ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാന് സേവനം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് സാധിക്കും? പരമോന്നതമായ വ്യക്തിത്വത്തിന്റെ ഭാഗങ്ങളായിട്ടുള്ള ദേവന്മാരെ സംതൃപ്തരാക്കാനും സാധിക്കുമെന്ന് ഭാഗവതത്തില് പറയുന്നതാണ്. ബുധ അല്ലെങ്കിൽ അബുദ്ധയ. ബുധ എന്ന് പറയുന്നത് യഥാർത്ഥ വിദ്വാനായിട്ടുള്ള ഒരാൾ മഹാജ്ഞാനികളും വേദങ്ങളും നൽകുന്ന തെളിവുകളിൽ നിന്ന് ഗ്രഹിച്ച് ശ്രീകൃഷ്ണനെ സർവസ്വമായി ആരാധിക്കുന്നു. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബുധ എന്ന് പറയുന്നത്. പരമപുരുഷനിൽ നിന്ന് ഭഗവത്ഗീത പോലുള്ള വേദജ്ഞാനം കേൾക്കുന്ന അർജുനനെ പോലുള്ളവരാണ് ബുധന്മാർ. അപ്പൊ ബുധ എന്ന് പറയുന്നത് ഭഗവാനെ ആരാധിക്കുന്നവര്, ഭഗവാനിൽ വിശ്വസിക്കുന്നവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബുധ എന്ന് പറയുന്നത്. ഭഗവത്ഗീത ശ്രവിക്കുന്നതിന് മുമ്പ് അർജുനൻ ഒരു മനുഷ്യ സ്നേഹി അഹിംസാവാദിയാകാൻ ആഗ്രഹിച്ചു. പരമപുരുഷനിൽ നിന്ന് ഭഗവത്ഗീത ശ്രവിച്ച ശേഷം യുദ്ധം ചെയ്ത് അർജുനൻ ഭഗവാനെ ആരാധിച്ചു. അപ്പൊ അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത് യുദ്ധം ചെയ്തുകൊണ്ടാണ്. അർജുനൻ എങ്ങനെ ചെയ്യുന്നത്? ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവത്ഗീത കേൾക്കുന്നതിന് മുമ്പ് അർജുനൻ ഒരു മനുഷ്യ സ്നേഹി അല്ലെങ്കിൽ അഹിംസാവാദി ആകാനാണ് ആഗ്രഹിച്ചത്. പക്ഷെ ഭഗവത്ഗീത ശ്രവിച്ചതിന് ശേഷം ഭഗവാനെ എങ്ങനെ ആരാധിച്ചു? യുദ്ധം ചെയ്തുകൊണ്ടാണ് അർജുനൻ ഭഗവാനെ ആരാധിക്കുന്നത്. തന്റെ ഗുരുവുമായുള്ള ശിഷ്യന്റെ ബന്ധം ഭഗവാനുമായുള്ള അവന്റെ ബന്ധത്തിന് തുല്യമാണ്. അപ്പൊ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിന് തുല്യമാണ്. ആധ്യാത്മിക ഗുരു എല്ലായ്പ്പോഴും തന്നെ ഭഗവാന്റെ ഏറ്റവും വലിയ സേവകനായി സ്വയം അവതരിപ്പിക്കുന്നു. എന്നാൽ ശിഷ്യൻ അദ്ദേഹത്തെ ഭഗവാന്റെ പ്രത്യക്ഷ പ്രതിനിധിയായിട്ട് ദർശിക്കണം. അപ്പൊ ഭഗവാൻ ഒരു ആധ്യാത്മിക ഗുരു എപ്പോഴും എങ്ങനെയാണ്? ഭഗവാന്റെ ഏറ്റവും വലിയ സേവകനായിട്ടാണ് സ്വയം പറയുന്നത്, എല്ലാവരുടെ അവതരിപ്പിക്കുന്നത്. ഞാൻ ഭഗവാന്റെ സേവകനാണ്, ഭഗവാന്റെ ദാസനാണെന്ന് പറയും. പക്ഷെ ഒരു ശിഷ്യൻ എന്ത് ചിന്തിക്കണം? അദ്ദേഹത്തെ ഭഗവാന്റെ പ്രതിനിധിയായിട്ടായിരിക്കണം ആ ഗുരുവിനെ ശിഷ്യൻ ദർശിക്കേണ്ടതെന്ന് ചൈതന്യ ചരിതാമൃതം ആദിലീലയില് 1:45 ഭാവാർത്ഥത്തിൽ പറയുന്നു. അബുദ്ധയ എന്ന് പറഞ്ഞാല് ബുദ്ധിശക്തി ഇല്ലാത്തവര്, സ്വയം നശിക്കുന്നവര്, അതായത് അവ്യക്തിഗതവാദികളെയാണ് എന്ത് പറയുന്നത്? അബുദ്ധയ. ബുധ എന്ന് പറഞ്ഞാല് ഭഗവാനെ ആരാധിക്കുന്നവര്, അബുദ്ധയ എന്ന് പറഞ്ഞാല് ബുദ്ധിശക്തി ഇല്ലാത്തവര്, സ്വയം നശിക്കുന്നവര്, അവ്യക്തിഗതവാദികളെയാണ് അബുദ്ധയ എന്ന് പറയുന്നത്. യഥാ മത തഥാ പാത. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, കഴിയുന്നത്ര വഴികളുണ്ട്, പക്ഷെ ഇത് സത്യമല്ല. അപ്പൊ നമുക്ക് ഇവിടെ പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും, നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, കഴിയുന്നത്ര വഴികളുണ്ട്. ഏത് വഴി വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് ഇന്ന വഴി കൂടെ തന്നെ പോകണമെന്ന് ഒരിക്കലും ഭഗവാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പക്ഷെ എന്താണ്? ഇത് സത്യമല്ല. നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി എങ്ങനെയായിരിക്കണം? ശരിയായ വഴിയാണെങ്കിലാണ് നമുക്ക് ലക്ഷ്യത്തിലെത്താനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ വഴി ബുദ്ധിയില്ലാത്തവർ അല്ലെങ്കിൽ സ്വയം നശിക്കുന്ന അതായത് അവ്യക്തിഗതവാദികളുടെ വഴി ഒരിക്കലും എന്തല്ല? സത്യമായിട്ടുള്ളതല്ല.
സംഭൂതനായി പരമദിവ്യോത്തമ പുരുഷൻ. വേദാന്ത സൂത്ര പ്രകാരം സംഭൂത എന്നാൽ ജന്മത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം എന്ന പോലെ നാശത്തിന് ശേഷവും അവശേഷിക്കുന്ന സംഭരണി എന്നാണ്. അപ്പൊ ജന്മാത്യാസ്യത, അതായത് ഭഗവാൻ ആരാണ് ഇവിടെ? സംഭൂതൻ എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ സംഭൂതൻ എന്ന് പറഞ്ഞാല് സംഭൂത ജനനത്തിന്റെയും നിലനിൽപ്പിന്റെയും പ്രഭവസ്ഥാനം എന്ന പോലെ നാശത്തിന് ശേഷവും അവശേഷിക്കുന്ന സംഭരണി, അതാണ് ആര്? ഭഗവാൻ സംഭൂത. വേദാന്ത സൂത്രത്തിന്റെ സ്വാഭാവിക വ്യാഖ്യാനമായ ശ്രീമദ് ഭാഗവതത്തിന്റെ അതേ കർത്താവ് തന്നെ പറയുന്നു, എല്ലാ ആവിർഭാവത്തിന്റെയും പ്രഭവസ്ഥാനം ഒരു ജഡവസ്തുവായ ശില പോലെയല്ലെന്നും അഭിജ്ഞൻ അഥവാ പൂർണ്ണാവബോധവാനാണെന്ന്. പൂർണ്ണ ബോധവാനാണ്. ഇപ്പൊ ഭഗവാൻ ആരാണ്? അഭിജ്ഞനാണ്. അഭിജ്ഞനാണ്, പൂർണ്ണ അഭിജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ് ആര്? ഭഗവാൻ. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുന്നത് ഭാഗവതത്തിന്റെ തന്നെ കർത്താവായിട്ടുള്ള വ്യാസമഹർഷി പറഞ്ഞെന്താണ്? എല്ലാ ആവിർഭാവത്തിന്റെയും പ്രഭവസ്ഥാനം ഒരിക്കലും ഒരു ജഡവസ്തുവായ ശില പോലെയല്ല, പൂർണ്ണ അഭിജ്ഞനായിട്ടുള്ള ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ തന്നെയാണ്. ഞാൻ ഭൂതം, ഭാവം, ഭാവി, വർത്തമാനം എന്നിവയെ പറ്റി പൂർണ്ണ ബോധവാനാണെന്നും ബ്രഹ്മാവ്, ശിവനും ദേവന്മാരുൾപ്പെടെയുള്ള ആരും തന്നെ എന്നെ പൂർണ്ണമായിട്ട് അറിയുന്നില്ല എന്നും ഭഗവാൻ അവിടെ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാല് പൂർണ്ണ അഭിജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ് ആര്? ഭഗവാൻ. ഭഗവാന് ഭൂതം, ഭാവി, വർത്തമാനം എന്നിവയെ കുറിച്ചും പൂർണ്ണമായിട്ട് ബോധം ഉണ്ടെന്നുള്ളത് ഇവിടെ പറയണം. ഒരു ബ്രാഹ്മണീയ ഗുണങ്ങൾ കൈവരിച്ചു കഴിഞ്ഞാൽ ഭഗവാന് ഭക്തിയുടെ സേവനം അർപ്പിക്കുന്നതിൽ സന്തോഷവും ഉത്സാഹവും സിദ്ധിക്കുകയായി. ഈശ്വരജ്ഞാനം സ്വയമേവ അയാളുടെ മനസ്സിൽ അനാവരണം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഒരു വ്യക്തിക്ക് ബ്രാഹ്മണീയ ഗുണങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു ബ്രാഹ്മണന് വേണ്ട ഗുണങ്ങൾ അത് വന്നു കഴിഞ്ഞാല് പിന്നെന്താണ് പറയുന്നത്? ഭക്തിയുടെ സേവനം അർപ്പിക്കുന്നതിൽ സന്തോഷം ഉത്സാഹം സിദ്ധിക്കും. ഭക്തിയുടെ ഭഗവാന് സേവനം സമർപ്പിക്കുമ്പോൾ സന്തോഷം ഉത്സാഹം സിദ്ധിക്കുകയുണ്ടായി. ഈശ്വരജ്ഞാനം സ്വയമേവ അയാളുടെ മനസ്സിൽ ആവരണം ചെയ്യുന്നു. അപ്പൊ അയാള് ഭഗവാന് സേവനം ചെയ്തിരിക്കുമ്പോൾ എന്താണ് ഗുണം ഉണ്ടാവുന്നത്? സ്വയം തന്നെ നമ്മുടെ മനസ്സിൽ ഈശ്വരനോടുള്ള ജ്ഞാനവും ആ ഒരു സ്നേഹവും നമ്മളിൽ ഇങ്ങനെ ആവരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. നമുക്ക് അതിൽ നമ്മളിങ്ങനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. ഈ ശരിയായ ശാസ്ത്രം ഗ്രഹിക്കുന്നതിലൂടെ ഒരാൾക്ക് അനുക്രമം ഭൗതിക ബന്ധങ്ങളിൽ നിന്നും മുക്തനാകാനും പ്രഭുവിന്റെ കാരുണ്യത്താൽ കലുഷിതമായ മനസ്സ് സ്ഫടിത തുല്യം ശുദ്ധീകരിക്കാനും സാധിക്കും. അപ്പൊ നമ്മൾ ഈ ശാസ്ത്രം, ഭഗവത്ഗീത ശാസ്ത്രം, ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം ഗ്രഹിക്കുന്നതിലൂടെ അനുക്രമം നമുക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ബന്ധങ്ങളിൽ നിന്ന് മോചനം നേടാനും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് സാധിക്കും? കലുഷിതമായ മനസ്സിനെ സ്ഫടിത തുല്യം ശുദ്ധീകരിക്കാനും നമുക്ക് സാധിക്കും. ഒരാൾ ഈ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് മുക്താത്മാവാകാനും ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താ സാധിക്കും? മുക്താത്മാവാനായിട്ട് സാധിക്കും. മാത്രമല്ല ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും ഭഗവാനെ ദർശിക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. ഇതാണ് ഈശോപനിഷത്തിലെ ഈ മന്ത്രത്തിൽ വിവരിച്ചിട്ടുള്ള സംഭവ എന്നതിന്റെ പരിപൂർണത. അപ്പൊ സംഭവം എന്ന് പറയുന്നത് അതാണ് ഇവിടെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം എന്ന് വെച്ചാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഈ മുക്താത്മാവായി കഴിഞ്ഞാൽ ഓരോ ചുവടുവെപ്പിലും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇവിടെ പറയുന്നത്, ഇവിടെ രണ്ട് തരത്തിലുള്ള ആരാധനയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ സർവ്വകാരണങ്ങൾക്കും ആദികാരണനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് ഒരു തരത്തിലുള്ള ഫലം ലഭിക്കുന്നു. ആ പരമോന്നതമല്ലാത്തതിനെ ആരാധിക്കുന്നത് കൊണ്ട് മറ്റൊരു തരത്തിലുള്ള ഫലം ലഭിക്കുന്നു എന്നുള്ളത് എവിടെ നിന്ന് കേട്ടിട്ടുണ്ട്? ഉന്നതാധികാരികളിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഈ മന്ത്രത്തില്, 13ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്തതും കൂടി നോക്കിയിട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മള് ഇത് രണ്ട്, പിന്നെ ഇനിയിപ്പോ അടുത്ത് എന്തായിരിക്കും പറയണ്ടാവും? എന്താ വിദ്യയിൽ നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ്? രണ്ടിനെ കുറിച്ചും അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടന്നിട്ട് അമൃതം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെയും പറയുന്നത് ആരാധന, ദേവന്മാരുടെ ആരാധനയും ഭഗവാന്റെ ആരാധനയും. അപ്പൊ രണ്ടും നമുക്ക് മനസ്സിലായാലാണ് നമുക്ക് എന്ത് സാധിക്കുക? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട്, അതിനു വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഈശോപനിഷത്ത് മന്ത്രം 14. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. സംഭൂതിം ച വിനാശം ച യസ്തത് വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തത് വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. ഇവിടെ
12ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? 12 അന്ധം തമ ഇതേതാണ് 12 അല്ലേ 11 അല്ലേ? വിദ്യാം ചയസ്തത്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്താ വിദ്യായാമൃതമശ്നുതേ. ഇവിടെ വിദ്യയ്ക്ക് പകരം സംഭൂതിയും അസംഭൂതിയും, അതാണ് ഇവിടെ മന്ത്രത്തില് 14ാമത്തെ മന്ത്രത്തില് പറയുന്നത്. സംഭൂതി എന്ന് പറഞ്ഞ ഇവിടെ ആര് തന്നെയാണ്? പരമദിവ്യാത്മ പുരുഷനായ ഭഗവാൻ. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെല്ലാം അതെല്ലാം എന്തിൽ വരും? ഈ സംഭൂതിയിൽ വരും. പിന്നെ അസംഭൂതി എന്ന് പറയുമ്പോൾ അവിടെ എന്താ വരുന്നത്? ദേവന്മാര് മാത്രമല്ല ജീവാത്മാക്കൾ എന്ന് പറഞ്ഞ, അപ്പൊ ദേവന്മാരും മനുഷ്യരും എല്ലാതും ഏതിൽ വരും? അസംഭൂതിയിൽ വരും. പരമദിവ്യാത്മ പുരുഷനായ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ അതീന്ദ്രിയമായ നാമരൂപ ഗുണം ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക സൃഷ്ടി, ദേവന്മാര്, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായും അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിലേക്ക് സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. അപ്പോൾ എന്ത് വേണം? രണ്ടും അറിയണം. പരമദിവ്യാത്മ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന് ഭഗവാന്റെ അതീന്ദ്രിയമായ രൂപം, നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് ഇതും അറിയാം. പിന്നെ അസംഭൂതി എന്തൊക്കെയാണ്? ഭൗതികമായിട്ടുള്ള സൃഷ്ടി, നശ്വരമായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചറിയാം, ദേവന്മാരെ കുറിച്ചറിയാം, മനുഷ്യരെ കുറിച്ചറിയാം, മൃഗങ്ങളെ കുറിച്ചറിയാം. ഇത് രണ്ടും പൂർണ്ണമായിട്ട് എല്ലാവരും അറിയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഈ മരണത്തെയും നിത്യമല്ലാത്ത ഭൗതിക ആവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇവിടെ രണ്ടും അറിയണം. ഭഗവാനെ അറിയണം, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ചും അറിയണം, ഭൗതിക പ്രപഞ്ചത്തെ അറിയണം, ദേവന്മാരെ, മനുഷ്യര്, മൃഗങ്ങള്, അങ്ങനെ എല്ലാത്തിനെയും കുറിച്ചും പൂർണ്ണമായിട്ട് നമ്മൾ അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? മരണത്തെ അതിക്രമിച്ചുകൊണ്ട് നിത്യമായിട്ടുള്ള ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായിട്ടുള്ള ജീവിതം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് ഈ 14ാമത്തെ മന്ത്രത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ ഭൗതിക സൃഷ്ടിയെ കുറിച്ച് അറിയേണ്ടത് എന്തുകൊണ്ടാണ് പ്രധാനമായിട്ടുള്ളത്? ഭഗവാൻ സൃഷ്ടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ഭൗതിക പ്രപഞ്ചത്തിന് അപ്പുറത്താണ് ആരുടെ സൃഷ്ടി? ഭഗവാനെ കുറിച്ച് പറയുന്നത്. ഭൗതിക സൃഷ്ടി ഭഗവാന്റെ തന്നെ രണ്ട് സൃഷ്ടികളാണ്. എന്ത്? ഭൗതിക ലോകവും ഭഗവാന്റെ സൃഷ്ടിയാണ്, ആത്മീയ ലോകവും ഭഗവാന്റെ സൃഷ്ടിയാണ്. കാരണം അപ്പൊ ഭൗതിക ലോകത്തെ കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ആത്മീയ ലോകം എന്ന് മനസ്സിലാക്കിയിട്ട് അവിടേക്ക് പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ സംഭൂതി, അനശ്വരനായ പരമദിവ്യാത്മ പുരുഷന്റെ നാമരൂപ ഗുണലീലകള്, പരിച്ഛദങ്ങള് എല്ലാതും അറിയാം. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാതും അറിയുന്നതാണ് എന്ത്? സംഭൂതി. വിനാശം അല്ലെങ്കിൽ അസംഭൂതി എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്? വിനാശം എന്ന് പറയുന്നത് നശിക്കുന്നത്. എന്തൊക്കെയാണ്? ദേവന്മാര്, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയുടെ താൽക്കാലികമായ ഭൗതിക ആവിഷ്കരണങ്ങളാണ് എന്ത്? ഇവിടെ വിനാശം എന്ന് പറയുന്നത്. അപ്പൊ ദേവനായാലും മനുഷ്യനായാലും മൃഗമായാലും മരമായാലും ഭൗതിക പ്രകൃതിയിൽ എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു? 6 മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നതാണ്. ജനനം, വളർച്ച, നിലനിൽപ്പ്, ഉൽപാദനം, ക്ഷയം, ഒടുവിൽ മരണം. ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. കാരണം മരണരഹിതമായ ആത്മീയ പ്രകൃതിയെ അവർക്ക് വിവരമില്ല. അപ്പൊ എല്ലാവരും എന്താ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഭൗതിക ലോകം മരണമുക്തമാക്കാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവർക്കറിയില്ല എന്ത്? ഈ മരണരഹിതമായ ഒരു ആത്മീയ പ്രകൃതി വേറെ ഉണ്ടെന്നുള്ളത്, ആത്മീയ പ്രകൃതി ഉണ്ടെന്നുള്ളത് ആർക്കറിയില്ല? ഇത്തരത്തിലുള്ളവർക്കറിയില്ല. അതുകൊണ്ടാണ് അവര് ഈ ഭൗതിക ലോകത്തെ എന്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? മരണമുക്തമാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിഷ്ണു പുരാണത്തിൽ 6:7-61 നിന്ന് പര ഭഗവാന്റെ ഉത്കൃഷ്ട പ്രകൃതി, ഉത്കൃഷ്ട ശക്തി, അപര ഭഗവാന്റെ അധമ ശക്തി, അല്ലെങ്കിൽ അവിദ്യയെന്നും അറിയപ്പെടുന്ന ഭിന്നമായ ശക്തികൾ ഭഗവാനുണ്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഭഗവാന്റെ 2 ശക്തികളാണ് ഉത്കൃഷ്ട ശക്തി, അധമ ശക്തിയായിട്ട് പറയുന്നത്. ഒന്ന് ജീവാത്മാക്കള്, രണ്ടാമത്തത് ഭൗതിക പ്രകൃതി. ജീവസത്തകൾ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. അധമ ശക്തിയിലാണ് എന്ത് വരുന്നത്? ഭൗതിക സൃഷ്ടി വരുന്നത്. ഇത് ജീവസത്തയെ അജ്ഞതയാൽ ആവരണം ചെയ്ത് കാമ്യകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അപ്പൊ ജീവാത്മാവിനെ ആവരണം ചെയ്തുകൊണ്ട് കാമ്യകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഈ ഭൗതിക പ്രകൃതിയാണ്, ഭൗതിക സൃഷ്ടിയാണ്. അധമ ശക്തിയായിട്ടുള്ള ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായിട്ടുള്ള ഭഗവത്ധാമം. അപ്പൊ ഭഗവാന്റെ
ഉയർന്ന ശക്തി, അതായത് എവിടെയാണ് പറഞ്ഞത് ഭഗവാന്റെ ധാമം, അത് എവിടെയാണ് വരുന്നത്? ഉയർന്ന ശക്തിയായിട്ടാണ് വരുന്നത്. ശാശ്വതമായിട്ടുള്ള മരണരഹിതമായിട്ടുള്ള ഭഗവാന്റെ ധാമം ഉയർന്ന ശക്തിയാണ്. ഉയർന്ന ശക്തി എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? അത് ആരുടെ നിയന്ത്രണത്തിലുള്ളതാണ്? ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ. അന്തരംഗ ശക്തി ഉയർന്ന ശക്തി ആയിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലെ. ദുർഗാദേവി, അത് രണ്ടും പറയുമ്പോൾ ദുർഗാദേവിയും അന്തരംഗ ശക്തിയാണ് താരതമ്യം ചെയ്യുന്നത്. ഇവിടെ പറയുന്നത് ജീവഗണങ്ങളെ ഭൗതിക പ്രപഞ്ചത്തെയാണ് താരതമ്യം ചെയ്യുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ സമീപിക്കണമെങ്കിൽ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനം കൊണ്ടല്ലാതെ ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. അപ്പൊ നമുക്കറിയാവുന്നതാണ്, കുറെ ജ്ഞാനം നേടിയത് കൊണ്ടോ യോഗങ്ങൾ പ്രാക്ടീസ് ചെയ്തത് കൊണ്ടോ കർമ്മത്തിന്റെ ഫലം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കർമ്മം ചെയ്തത് കൊണ്ടോ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ സമീപിക്കാൻ സാധിക്കില്ല. കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. കർമ്മികൾ സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗ്ഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നവർക്ക് എന്ത് സംഭവിക്കും? സൂര്യനും ചന്ദ്രനും ഒക്കെ ഉൾപ്പെടുന്ന ആ ലോകങ്ങളിലേക്ക്, എന്താണ്, പുണ്യലോകങ്ങളിലേക്ക്, സ്വർഗ്ഗലോകങ്ങളിലേക്കാണ് അവർ ഉയർത്തപ്പെടുന്നത്. ജ്ഞാനികളും യോഗികളും ഇതിനേക്കാൾ ഉത്കൃഷ്ടമായ ലോകങ്ങളായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം ഇവിടേക്ക് ഉയർത്തപ്പെടും. അപ്പൊ ജ്ഞാനികളൊക്കെ എവിടേക്കാ പോകാം? അതിന്റെ മുകളിലേക്ക് മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം തുടങ്ങിയ ലോകങ്ങളിലേക്ക് ഉയർപ്പെടും. അവർ ഭക്തിയുടെ സേവനത്തിലൂടെ വീണ്ടും യോഗ്യത നേടി കഴിയുമ്പോൾ പ്രകാശമാനമായ ആത്മീയ വിഹായസിലോ അതായത് ബ്രഹ്മജ്യോതിയിലോ വൈകുണ്ഠ ലോകങ്ങളിലോ ഓരോ വ്യക്തിയുടെ യോഗ്യതയ്ക്കനുസരിച്ച് പ്രവേശിക്കാൻ അനുവദിക്കുന്നു. അപ്പോൾ ഈ മഹർലോകത്തിലും തപോലോകത്തിലും ബ്രഹ്മലോകത്തിലും പോയാലും അതോടുകൂടി തീരുന്നില്ല. മുക്തി ആഗ്രഹിക്കുന്നവർക്ക്, അതിൽ നിന്ന് മോചനം നേടേണ്ടവർക്ക് എന്താണ്? വീണ്ടും അവിടെയും അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ നിർത്തുന്നില്ല, അവിടെ എത്തിയാലും സേവനം ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് എന്ത് സാധിക്കും? അവർക്ക് ഒന്നുകിൽ ബ്രഹ്മജ്യോതിയിലേക്ക് കടക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലേക്ക് കടക്കാൻ സാധിക്കും. അങ്ങനെ അതെങ്ങനെയാണ് സാധിക്കുന്നത്? ഓരോരുത്തരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് അവർക്ക് അതിലേക്ക് പോകാനായിട്ട് സാധിക്കും. അത് നമ്മളിപ്പോൾ ഇന്നലെ ഭാഗവതത്തിൽ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. യോഗ്യ എങ്ങനെയാണ് പോകുന്ന യാത്രയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഭക്തിയുടെ സേവനത്തിൽ പരിശീലനം കൂടാതെ യാതൊരാൾക്കും ആധ്യാത്മിക ലോകമായ വൈകുണ്ഠത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാതെ ഒരാൾക്കും എന്ത് സാധിക്കില്ല? ആത്മീയ ലോകമായിട്ടുള്ള വൈകുണ്ഠത്തിൽ പ്രവേശിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പൊ വൈകുണ്ഠത്തിൽ എത്തണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തിയുടെ സേവനം ചെയ്യണം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ഈ ഭൗതിക ലോകത്തില് ഈ ഭൂമി അല്ലാണ്ട് അതിന്റെ മുകളിലുള്ള ലോകങ്ങളിൽ പോയാലും നമുക്ക് അവിടെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. നമ്മൾ അവിടെ ചെന്നാലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഇങ്ങനെ ഉയർന്ന ലോകങ്ങളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാനായിട്ട് സാധിക്കുന്നത്. സംഭൂതി എന്ന് വെച്ചാല് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ. വിനാശം, ക്ഷണികമായ ഭൗതിക ആവിഷ്കാരം ഒരുവൻ ശരിയായി മനസ്സിലാക്കണമെന്ന് ഈശോപനിഷത്തിലെ ഈ ശ്ലോകം പഠിപ്പിക്കുന്നു. അപ്പൊ നമ്മൾ രണ്ടും അറിയണം, ഭഗവാനെ കുറിച്ചും അറിയണം, അതുപോലെ തന്നെ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും, ദേവന്മാരെ കുറിച്ചും, മനുഷ്യരെ കുറിച്ചും, എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും നമ്മൾ അറിയണം. താൽക്കാലികമായ ഭൗതിക ആവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കി ഒരാൾക്ക് തന്നെ സംരക്ഷിക്കാനാവില്ല. കാരണം പ്രകൃതിയുടെ ഗതിയിൽ ഓരോ നിമിഷവും വിനാശം നടക്കുന്നു. അപ്പൊ താൽക്കാലികമായിട്ടുള്ള ഭൗതിക ആവിർഭാവങ്ങളെ അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ഒരിക്കലും നമുക്ക് എന്ത് സാധിക്കില്ല? ഒരാൾക്ക് തന്നെ സംരക്ഷിക്കാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? പ്രകൃതിയുടെ ഗതിയിൽ ഓരോ നിമിഷവും എന്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്? വിനാശം നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സത്യം നാം ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്നത് കാര്യമില്ല. സത്യം അതായി തന്നെ നിലനിൽക്കുന്നു. തുടർച്ചയായി ജന്മമരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വരനായുള്ള ഭക്തിയുടെ സേവനം നാം ചെയ്യേണ്ടതാണ്. ഇവിടെ പൊരുത്തപ്പെടലിന് യാതൊരു സ്ഥാനമില്ല. കാരണം അത് ഒരാവശ്യമാണ്. അപ്പൊ തുടർച്ചയായിട്ട് നമുക്ക് ഇവിടെ ജനന മരണത്തിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം വേണം. അതിന് നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനം ചെയ്യണം. കാരണം ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് ഭഗവാനിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മള് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് എന്ത് സാധിക്കുക? നമുക്ക് ഇവിടെ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുക. അവിടെ എന്തിന് സ്ഥാനമില്ല? പൊരുത്തപ്പെടലിന്. ഇവിടെ പൊരുത്തപ്പെടലിന് സ്ഥാനമില്ല. കാരണം എന്താണ്? അവിടെ അത്യാവശ്യമാണ് നമ്മൾ എന്ത് ചെയ്യാന്നുള്ളത്? ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളത്. കാരണം ഭക്തി എന്ന് ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ജനന മരണ ചക്രത്തിൽ നിന്ന് കടക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് തന്നെ ചെയ്യണം? ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളത് അത്യാവശ്യമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ
ഹരേ രാമ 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 ഹരേ ഹരേ വഞ്ചകൽപതരൂപേശ്ച കൃപാസിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി